ഹലോ ഫ്രണ്ട്സ്, ഇന്നത്തെ വീഡിയോ എന്താണെന്ന് വെച്ചാൽ ഒരു GSM ഡോർ അലാം സിസ്റ്റം എങ്ങനെ ഉണ്ടാക്കാം എന്നാണ്. ആദ്യം നമുക്ക് ഒരു നോർമൽ കീപാഡ് മൊബൈൽ എടുത്ത് അതിൽ ഏതെങ്കിലും ഒരു നമ്പറിൽ 2 വയർസ് അറ്റാച്ച് ചെയ്യാം. ഇനി നമുക്ക് മൊബൈൽ തിരിച്ച് സെറ്റ് ചെയ്യാം. ഇനി സ്പീഡ് ഡയൽ ഓപ്ഷൻ ഓൺ ചെയ്തതിന് ശേഷം ഏത് നമ്പറിലാണോ വയർസ് അറ്റാച്ച് ചെയ്തത് ആ നമ്പറിൽ സ്പീഡ് ഡയൽ സെറ്റ് ചെയ്യാം. ഇനി നമുക്ക് അറ്റാച്ച് ചെയ്ത 2 വയർസ് ഷോർട്ട് ചെയ്ത് നോക്കാം. നോക്കൂ ഫ്രണ്ട്സ്, കോൾ വരുന്നുണ്ട്. ഇതേപോലെ ഞാനൊരു വീഡിയോ ചെയ്തിട്ടുണ്ട്, GSM കാർ അലാം സിസ്റ്റം. നോക്കാത്തവർ വീഡിയോ ചാനലിൽ പോയി നോക്കുക. ഇനി നമുക്ക് കണക്ഷൻ കൊടുക്കാം. ആദ്യം നമുക്ക് ഡയോഡ് റിലേയിൽ സെറ്റ് ചെയ്യാം. അതിനുശേഷം ട്രാൻസിസ്റ്റർ PIR സെൻസറിൽ കണക്ട് ചെയ്യാം. ട്രാൻസിസ്റ്ററുള്ള ഒരു വയർ റിലേയിൽ കൊടുത്തിട്ടുണ്ട്. ഇനി PIR സെൻസറിൽ നിന്ന് ഒരു വയർ റിലേയിൽ കൊടുക്കാം. ഇനി പവർ അഡാപ്റ്ററിലുള്ള പോസിറ്റീവ് ആൻഡ് നെഗറ്റീവ് കൊടുക്കാം. എല്ലാം കഴിഞ്ഞതിന് ശേഷം മൊബൈലിൽ അറ്റാച്ച് ചെയ്ത 2 വയർസ് റിലേയിൽ കൊടുക്കാം. ഇനി നമുക്ക് ഒരു സേഫ്റ്റിക്ക് ഇത് കവർ ചെയ്യാം.
ഞാനിത് ഡോറിൻ്റെ മുകളിൽ സെറ്റ് ചെയ്തിട്ടുണ്ട്. സോ ഗൈസ്, കോൾ വന്നിട്ടുണ്ട്. സോ സക്സസ്ഫുൾ ആയിട്ട് വർക്കായി. സോ വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, കമൻറ്റ് ചെയ്യുക, മറക്കാതെ സബ്സ്ക്രൈബ് ചെയ്യുക.